ടൂറിസം സീസൺ ഒരു മാസം പിന്നിടുമ്പോൾ വിദേശ വിനോദസഞ്ചാരികൾ കുറയാനുള്ള സാധ്യത കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷമുണ്ടായ വർധനയിലാണ് ഇനി കേരളത്തിന്റെ പ്രതീക്ഷ. യൂറോപ്പിലടക്കം പാശ്ചാത്യ നാടുകളിൽ ഉണ്ടായേക്കാവുന്ന സാമ്പത്തിക മാന്ദ്യത്തിന്റെ അലയൊലി കേരളത്തിന്റെ ടൂറിസം സീസണിലും പ്രതിഫലിക്കുന്നു. തൊഴിലില്ലായ്മയും സാമ്പത്തിക ഞെരുക്കവും കൂടി വരുന്ന സാഹചര്യത്തിൽ താരതമ്യേന ദൂരക്കുറവുള്ള സ്ഥലങ്ങളിലേക്ക് വിദേശ ടൂറിസ്റ്റുകൾ താൽപര്യം പ്രകടിപ്പിക്കുന്നുവെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. കേരളത്തിലെത്തുന്ന വിനോദസഞ്ചാരികളിൽ ഏറെയും ഇംഗ്ലണ്ട്, ജർമ്മനി, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. അതിൽ തന്നെ 40% ഇംഗ്ലണ്ടുകാരായിരിക്കും. 35% ജർമ്മൻകാരും. കേരളത്തിലേക്ക് വിദേശ സഞ്ചാരികളെ കൊണ്ടുവന്നിരുന്ന 5 ചാർട്ടർ കമ്പനികൾ നിന്നുപോയത് ഇവിടേക്കുള്ള വിദേശ സഞ്ചാരികളുടെ ഒഴുക്ക് കുറയാനിടയാക്കും. പ്രധാനമായിട്ടും ശ്രീലങ്ക ഈസ് കമ്മിങ് അപ്കമ്മിങ് ഡെസ്റ്റിനേഷൻ ആയിട്ടാണ്. കാര്യം അതൊരു ശരിക്കും ഒരു കോമ്പറ്റീറ്ററാണ്. അത് കോമ്പറ്റീറ്റർ നോട്ട് ഇൻ പ്രോഡക്റ്റ് വൈസ്, കോമ്പറ്റീറ്റർ ഇൻ പ്രൈസ് വൈസ്. ശരിക്കും വി ആർ ഫേസിങ് എ സ്റ്റിഫ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഫ്രം ശ്രീലങ്ക. ബേസിക്കലി ഇവിടുത്തെ എയർലൈൻസ്, അവരുടെ ശ്രീലങ്കൻ എയർലൈൻസ് കൊടുക്കുന്ന പാക്കേജ് തന്നെ നമ്മുടെ ഈ കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ പോലും അങ്ങോട്ട് വലിക്കുന്ന ഒരു ഒരു ഇതിലേക്കാണ് പോകുന്നത്. അവർ അതേപോലെ തന്നെ അവിടുത്തെ ഹോട്ടൽ റൂംസ്, ഇവൻ 5-star rooms പോലും ഒരു 1500 rupees, 3000 rupees ഫൈവ് സ്റ്റാർ കാറ്റഗറി ഹോട്ടൽ റൂംസ് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം. ഓഫ് കോഴ്സ് നമുക്ക് കേരളത്തിൽ ഓഫർ ചെയ്യാൻ പറ്റുന്ന മിക്ക പ്രോഡക്റ്റും അവർക്കും ഓഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയും ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ പോലും അതാണ് നമ്മുടെ ഒരു ത്രെട്ടായിട്ട് ഞാൻ ഈ സീസണിൽ കാണുന്നത്. ഈ പ്രതിസന്ധികൾക്കിടയിൽ ദൈവത്തിന്റെ സ്വന്തം നാടിനെ ആര് രക്ഷിക്കും? ആഭ്യന്തര വിനോദ സഞ്ചാരികൾ തന്നെ. ഉത്തരേന്ത്യയിൽ നിന്നടക്കം ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷമുണ്ടായ വർധനയിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. നവംബർ ആദ്യവാരത്തോടെ സീസൺ ഉഷാറാകുമെന്നാണ് കരുതുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണ് കോവളം, ആലപ്പുഷ, മൂന്നാർ ടൂറിസം മേഖലകൾ. 6,59,265 വിദേശ സഞ്ചാരികൾ കഴിഞ്ഞ വർഷം എത്തിയപ്പോൾ ആഭ്യന്തര സഞ്ചാരികൾ 85,95,775 പേരായിരുന്നു. ഇപ്പൊ നമ്മുടെ ഉള്ള ഡെസ്റ്റിനേഷനുകളിൽ കൂടുതലായിട്ടുള്ള വിസിറ്റർ ഫെസിലിറ്റീസ്, ഐ മീൻ അവരുടെ വിസിറ്റർ ക്വാളിറ്റി, നമ്മുടെ സർവീസ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇത്തവണത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസത്തിൻ്റെ ഈ ടൂറിസത്തിൻ്റെ പോളിസി തന്നെ പറയുന്നുണ്ട്. ആ ടൂറിസത്തിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട് വിസിറ്റർ സർവീസ് ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാനുള്ള പല സ്റ്റെപ്സുകളും എടുക്കുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് ഇപ്പം തന്നെ ഈ പറഞ്ഞ ഞങ്ങളുടെ ഈ ഓഫീസിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ ഇതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പുതിയൊരു ബ്രാൻഡിൽ നമ്മുടെ ഇൻഫർമേഷൻ ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻ്ററായിട്ട് ഇത് കൺവേർട്ട് ചെയ്യാൻ പോകണം. അതിനുള്ള പ്രോജക്ട് പ്രൊപ്പോസൽ അതിൻ്റെ ഐഡിയ അംഗീകരിച്ചു. വി ആർ ഗോയിങ് ടു സബ്മിറ്റ് ദി പ്രൊപ്പോസൽ ബൈ 2nd of next month. അത് അതിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പിൽ കയറുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ക്വാളിറ്റി സർവീസ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് ക്വാളിറ്റി നല്ല രീതിയിൽ ഒരു വേൾഡ് സ്റ്റാൻഡേർഡിലേക്ക് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ അവരുടെ ആ സാറ്റിസ്ഫാക്ഷൻ്റെ ആ ഒരു അളവ് നമുക്ക് ഉയർത്താൻ സാധിക്കും. സെപ്റ്റംബർ 15 മുതൽ ഏപ്രിൽ 15 വരെയാണ് കേരളത്തിലെ ടൂറിസം സീസൺ. പല വർഷങ്ങളിലും നവംബർ 2nd വാരത്തോടെയേ ടൂറിസം സീസൺ ഉഷാറാവുകയുള്ളൂ. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ സജീവ പങ്കാളിത്തത്തോടെ നവംബറിൽ കേരള ടൂറിസം സീസൺ ഉഷാറാകുമെന്നാണ് ഈ മേഖലയിലുള്ളവരുടെ പ്രതീക്ഷ. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണയജ്ഞം തുടങ്ങി. യുവാക്കളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം തടയുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എൽദോസ് കുന്നപ്പള്ളി പറഞ്ഞു. പുതുതലമുറയിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കൂടി വരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ പോലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നു. കുടുംബങ്ങൾ പലതും തകർച്ചയുടെ വക്കിലാകുന്നതിനു വരെ ഇത് കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതുതലമുറയെ ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇത്തരമൊരു പദ്ധതിക്ക് രൂപം കൊടുത്തത്. നമ്മുടെ യുവാക്കളെ ലഹരി വിരുദ്ധരാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ക്യാമ്പസുകളെ, കലാലയങ്ങളെ പൂർണ്ണമായിട്ടും ലഹരി വിമുക്തമാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും സർക്കാരുകൾ ലഹരിക്കെതിരെ ബോധവൽക്കരണവും അതിനെതിരെ ക്യാമ്പയിനിങ് ഉൾപ്പെടെ അല്ലെങ്കിൽ ചികിത്സകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികളെ തുടക്കം മുതലേ തന്നെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് അവരെ ലഹരിക്കെതിരെ ചിന്തിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളാക്കി മാറ്റുകയാണെങ്കിൽ തീർച്ചയായും ഭാവിയിൽ അവർ ലഹരിക്കെതിരെ നിൽക്കുമെന്നുള്ള ഉത്തമ വിശ്വാസവും കാഴ്ചപ്പാടും ഞങ്ങൾക്കുണ്ട്. 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ എല്ലാ ദിവസവും രാവിലെ ക്ലാസ് ആരംഭിക്കുന്ന മുമ്പായിട്ട്
അരമിനിറ്റ് നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞ കുട്ടികളെടുക്കുകയും അതിൻ്റെ ഗുണങ്ങൾ ഭാവി തലമുറയിലേക്ക് ഉണ്ടാകുകയും ചെയ്യും എന്നുള്ള ലക്ഷ്യമാണ് കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലേക്കും ലഹരി വിരുദ്ധ പ്രതിജ്ഞ തയ്യാറാക്കിയിട്ടുള്ളത് അയച്ചു കൊടുക്കും. അത് നവംബർ 1 മുതൽ എല്ലാ സ്കൂളുകളിലും ലഹരി വിരുദ്ധ പ്രതിജ്ഞകൾ എടുക്കണം എന്നുള്ള നിർദ്ദേശം കൂടി ഇതിനൊപ്പം അയക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ലഹരി വസ്തുക്കളുടെ ആവശ്യകത കുറയ്ക്കുക, ലഭ്യത കുറയ്ക്കുക, അപകടസ്ഥിതി കുറയ്ക്കുക എന്നീ 3 തലങ്ങളിലായാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക. ലഹരി ഉപയോഗിക്കാത്ത ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുകയാണ് ജില്ലാ പഞ്ചായത്ത് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. രഞ്ജി ടീം പ്രഖ്യാപിച്ചു, വി എ ജഗദീഷിനെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തു. ശ്രീശാന്ത്, പ്രശാന്ത് പരമേശ്വരൻ, സോണി ചെറുവത്തൂർ, റൈഫി വിൻസൻ ഗോമസ്, പി പ്രശാന്ത്, ബാറ്റിംഗിലും ബൌളിംഗിലും ഒരുപോലെ തിളങ്ങുന്ന യുവനിരയുമായാണ് കേരളം രഞ്ജി കപ്പിനായി മത്സരിക്കുന്നത്. പരിശീലന മത്സരങ്ങളിലെ മികച്ച പ്രകടനത്തിന്റെ ആത്മവിശ്വാസം ടീമിന് വേണ്ടുവോളമുണ്ട്. സഞ്ജു വിശ്വനാഥ്, റോബർട്ട് ഫെർണാണ്ടസ് തുടങ്ങിയവരെ നന്നായി ഉപയോഗപ്പെടുത്തിയാൽ വിജയം അനായാസമാകും കേരളത്തിന്. Fit cricketers, the fitness level is very high and they will do well, that's what we hope. അടുത്ത മാസം 3-ന് വിദർഭയുമായാണ് കേരളത്തിന്റെ ആദ്യ മത്സരം. നാഗ്പൂരിൽ നടക്കുന്ന മത്സരത്തിനായി ഈ മാസം 31-ന് ടീം പുറപ്പെടും. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. മെക്സിക്കൻ സംഗീതത്തിന്റെ ചടുലതയുമായി പേൽ ഡി ഫുവ ബാൻഡ് കൊച്ചിയിൽ സംഘടിപ്പിച്ച സംഗീത പരിപാടി ശ്രദ്ധേയമായി. ഇന്ത്യയും മെക്സിക്കോയും തമ്മിലുള്ള സാംസ്കാരിക വിനിമയ പരിപാടിയുടെ ഭാഗമായി ഇന്ത്യൻ കൌൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസും കേരള ഫൈൻ ആർട്സ് സൊസൈറ്റിയും സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മെക്സിക്കോയിൽ നിന്നുള്ള 5-അംഗ സംഘം കേരളത്തിൽ കൊച്ചിയിൽ മാത്രമാണ് സംഗീത പരിപാടി അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ സിരിയുടെ അവസാനിക്കുകയാണ്. നമസ്കാരം.